അമ്മള് പറഞ്ഞത് ശരിയാണ് ബോസ്, വളരെ വളരെ ശരിയാണ്. പിന്നെ ബോസേ, എനിക്കുണ്ടല്ലോ വീര് നമ്മുടെ കൂടെ ഡാൻസ് കളിക്കുന്നത് പോലെ ഒരു തോന്നല് വരുന്നു. ശരിയാണ് ബോസേ, നമുക്ക് ആദ്യം വീറിന്റെ ഡാൻസ് കാണാമെന്നേ, എന്നിട്ട് തീരുമാനിക്കാൻ നിങ്ങൾ എല്ലാരും നല്ല ഡാൻസർ എന്ന്. ഇവിടെ ഡാൻസ് കോമ്പറ്റീഷൻ ഒന്നും അല്ല ഞാൻ നടത്തുന്നത്. നീ വേഗം പോയാ ബ്ലാക്ക് സർക്കിൾ ഓൺ ആക്കോ. ബ്ലാക്ക് സർക്കിളിനെ എങ്ങനെയെങ്കിലും ഒന്ന് നിർത്ത്. ടിംബക്ടോ, വേഗം ബ്ലാക്ക് സർക്കിൾ ഓൺ ആക്കോ. മര്യാദയ്ക്ക് പറഞ്ഞിട്ട് കാര്യമില്ല, ഞാൻ കാലുമടക്കി ഒരു തൊഴിവെടുക്കാം. ഇവന് ഭയങ്കര ശക്തിയാണ്. ഞാൻ വീണ്ടും വരുന്നതാണ്. അപ്പൂപ്പാ, നിങ്ങൾ എങ്ങനെ ഇവിടെ എത്തിയത്? ജിണ്ടുവിന്റെ മാജിക് ഉപയോഗിച്ച്. പക്ഷെ ജിണ്ടു എങ്ങോട്ടാ പോയെന്ന് ഒരു വിവരവും ഇല്ല. വീണ്ടും അവന്റെ ഓർമ്മ പോയി കാണും. വരൂ, അവനെ അന്വേഷിച്ചു കണ്ടുപിടിച്ചു ശരിയാക്കാം. നല്ല രസമുണ്ടല്ലേ. അതെ ഇംലി, ഈ സ്ഥലം വളരെ മനോഹരവാ. ഇത്തവണ ക്യാമ്പിംഗ് എനിക്ക് ഒരുപാട് ഇഷ്ടമായി. കുട്ടികളെ, നാളെ നമ്മൾ ആ പഴയ കോട്ടയിൽ കറങ്ങാൻ പോകുന്നതായിരിക്കും. അങ്ങോട്ടേക്ക് പോകരുത് സാറേ, അവിടേക്ക് പോകാൻ പാടില്ല. അവിടെ ഭൂതങ്ങളുണ്ടെന്നാണ് നാട്ടുകാർ പറയുന്നത്. നമ്മുടെ കുട്ടികൾക്ക് അതിനോടൊന്നും പേടിയില്ല. ഇതൊന്നും സത്യമല്ല എന്നുള്ള കാര്യം അവർക്ക് നല്ലതുപോലെ അറിയാം. അല്ലേ കുട്ടികളെ? യെസ് സർ. അതെന്ത് ശബ്ദമാണ്? അത് ഭൂതങ്ങളാണ്. ഇപ്പൊ കേട്ട ശബ്ദം ഭൂതത്തിന്റെ കൂട്ടുകാരന്റെയാ. ഞാൻ അപ്പോഴേ പറഞ്ഞതല്ലേ അവിടെ ഭൂതങ്ങൾ ഉണ്ടെന്ന്. ഈ പറയുന്നതൊന്നും ശരിക്കുള്ള കാര്യമല്ല. അവിടെ ആരെങ്കിലും താമസിക്കുന്നുണ്ടാകാം. വിശ്വാസമില്ലെങ്കിൽ നമ്മൾ അവിടെ പോയി കാണിച്ചു തരാം. അത് പ്രേതമൊന്നുമല്ല, വേറെ ആരോ ആണ്. അല്ലേ കുട്ടികളെ? സർ, രാത്രി അവിടേക്ക് പോകുന്നതിലും നല്ലത് നാളെ രാവിലെ പോയി എല്ലാവരെയും അവിടെ ഭൂതയില്ലെന്ന് കാണിക്കുന്നതാ. വീര് പേടിച്ചു പോയി, പേടിച്ചു പോയേ. പേടിത്തണ്ടൻ, പേടിത്തണ്ടൻ. വീര് ഒരിക്കലും പേടിക്കാറില്ല. സർ വരൂ, ഇപ്പൊ തന്നെ നമുക്ക് അങ്ങോട്ടേക്ക് പോവാം. അല്ലേ വീർ? എനിക്കൊന്നും പേടിയില്ല, പക്ഷേ രാത്രി ആ കോട്ടയിലേക്ക് പോകുന്നത് അത്ര നല്ലതായിരിക്കില്ല. നമ്മൾ സ്കൗട്ട്സ് ആണ്, നമ്മൾ ആരെയും പേടിക്കാറില്ല. നമ്മളിപ്പോ തന്നെ ആ കോട്ടയിലേക്ക് പോയി പ്രേതങ്ങളൊന്നും ഇല്ലെന്ന് തെളിയിച്ച് കാണിച്ചു തരാം.
സർ, ഞങ്ങളും കൂടെ പോയിക്കോട്ടെ. ലേഡീസ് ടീച്ചേഴ്സ് ഇവിടെ തന്നെ നിന്നോളൂ. ക്യാമ്പിലും ആരെങ്കിലും ഒക്കെ വേണ്ടേ? ഓ, വളരെ നന്ദി. ഞാൻ നിങ്ങളെ തടഞ്ഞില്ലെന്ന് അവസാനം വന്ന എന്റെ അടുത്ത് പരാതി പറയരുത്. മമ്മി, അച്ഛൻ എനിക്ക് റോബോട്ട് മേടിച്ചു തരുന്നില്ല. നിന്റെ അച്ഛൻ ഒരു സയന്റിസ്റ്റ് ഒന്നും അല്ല, നിനക്ക് റോബോട്ടിനെ ഉണ്ടാക്കി തരാൻ. നീ വേറെന്തെങ്കിലും ചോദിക്കടാ മോനെ. റോബോട്ട് ഒഴികെ എന്ത് വേണമെങ്കിലും ചോദിച്ചോ. റോബോട്ടിനെ വേണോ? റോബോട്ട്, പൊട്ടിപ്പൊളിഞ്ഞ സാധനങ്ങൾ കൊണ്ടുണ്ടാക്കിയ റോബോട്ട്. അച്ഛാ, ആരോ റോബോട്ടിനെ വിൽക്കുന്നു. റോബോട്ടിനെ വേണോ? റോബോട്ട്, പൊട്ടിപ്പൊളിഞ്ഞ സാധനങ്ങൾ കൊണ്ടുണ്ടാക്കിയ റോബോട്ട്. വീട്ടിലെ പാഴ്വസ്തുക്കൾ കൊണ്ടുണ്ടാക്കിയ റോബോട്ട്. അങ്കിൾ, എനിക്കൊരു റോബോട്ടിനെ വേണം. അതിനെന്താ മോനെ, തരാമല്ലോ. ഞാനിതെന്താ ഇങ്ങനെ കൊണ്ടുവന്ന് റോബോട്ടിനെ വിൽക്കുന്നത്? ഒതളങ്ങ വിൽക്കുന്നത് പോലെയാണല്ലോ റോബോട്ടിനെ വിൽക്കുന്നത്. എടോ മണ്ടച്ചാരെ, ഇത് 21st century. താൻ ഏത് യുഗത്തിലെ കാര്യമായി പറയുന്നത്? തന്റെ മോന് റോബോട്ടിനോടുള്ള താല്പര്യം കണ്ടപ്പോ എനിക്ക് ഭയങ്കര സന്തോഷമായി. അതുകൊണ്ട് എന്റെ വകയായിട്ട് ഞാനിത് നിനക്ക് ഫ്രീ ആയിട്ട് തരുന്നു. അതെ, ഫ്രീ ഗിഫ്റ്റ്. നിന്നെ പോലുള്ള മിടുക്കന്മാരായ കുട്ടികളെ ഞാൻ പ്രോത്സാഹിപ്പിക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾ വലുതാകുമ്പോൾ സയന്റിസ്റ്റുകളാകുമല്ലോ. വാ മോനെ, ഇതെങ്ങനെയൊക്കെയാണ് ഓപ്പറേറ്റ് ചെയ്യേണ്ടതെന്ന് ഞാൻ നിന്നെ പഠിപ്പിച്ചു തരാം. എന്റെ ഡോഗി സെൻസ് പറയുന്നത് ഇവിടെ എന്തോ അപകടം ഉണ്ടെന്നാ. ആ തടിക്കാരൻ ആളത്ര ശരിയല്ല. നേരെ ചെന്ന് അയാൾക്ക് നൈസായിട്ട് ഒരു തൊഴിൽ കൊടുത്തു നോക്കാം. ഇയാളെ കാണാൻ ടിംബക്ടുവിനെ പോലെ ഉണ്ടല്ലോ. ഒരു തൊഴിലൂടെ കൊടുത്തു നോക്കാം. അയ്യോ രക്ഷിക്കണേ, ഈ കഴുത എന്തിനാ എന്റെ പുറകെ ഓടിയത്? രക്ഷിക്കണേ. ഇതാണ് സെന്റ് മേരി സ്റ്റുഡൻസിന്റെ റോബോട്ട്. അടുത്തതായി ആര്യശിക്ഷ മന്ദിർ സ്കൂളിലെ റോബോട്ട് വരുന്നതാണ്. അടിപൊളി, നല്ല കിടലും ചായ കേട്ടോ. ഫ്രണ്ട്സ്, അടുത്തതായി വരുന്നു ഇന്റർനാഷണൽ സ്കൂളിലെ സ്റ്റുഡന്റ് റോക്കിയുടെ റോബോട്ട്. വെല്ലുവിളിക്കുന്നു, ഏതെങ്കിലും ഒരു റോബോട്ടിനെ എന്റെ റോബോട്ടിനെ ബൈക്ക് റേസിൽ തോൽപ്പിക്കാൻ കഴിയുമോ? എന്റെ കയ്യിലെ 2 bikes ഉണ്ട്. ഒന്നില്ലെങ്കിൽ എന്റെ ചാലഞ്ച് അക്സെപ്റ്റ് ചെയ്യേ, അല്ലെങ്കിൽ തോൽവി സമ്മതിക്കേ. എന്നിട്ട് എന്റെ റോബോട്ടിന് തന്നെ ഫസ്റ്റ് പ്രൈസ് കൊടുത്ത്. എന്റെ റോബോട്ടിന് ബൈക്ക് ഓടിക്കാനൊന്നും അറിയില്ല. അവര് പ്ലാൻ ചെയ്ത് എന്റെ നേരെയാണല്ലോ വരുന്നത്. ഇവരെ വേറെ എവിടെയെങ്കിലും കൊണ്ടുപോയി ട്രാപ്പ് ചെയ്തേ പറ്റൂ. ഇവരെല്ലാം മിനാറില് കൂട്ടിയെടുപ്പിക്കാം. ഇവരെന്റെ അടുത്തെത്തി കഴിഞ്ഞാൽ ഞാൻ പറന്നു പോകും. അങ്ങനെ ഇവർ അതിൽ ഇടിച്ചോളും. ഓ നോ, നിങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ. താങ്ക്സ് ഇംലി. പക്ഷെ നിങ്ങൾ ഇങ്ങനെ പുറത്തിറങ്ങി വരാൻ പാടില്ല. ഇവിടെ ഒരുപാട് അപകടമുണ്ട്. ഞാൻ നിന്നെ ഏതെങ്കിലും സേഫ് സ്ഥലത്ത് എത്തിക്കാം. അവിടുന്ന് പുറത്തേക്ക് ഒന്നും ഇറങ്ങരുത്. ഇംലി, ആ ഡൈനോസോർസ് വരുന്നുണ്ട്. വേഗം നിന്നെ എവിടെങ്കിലും ഇറക്കിയേ പറ്റൂ. ഇംലി, നീ എന്താ ചെയ്യുന്നേ? നിന്നെ ഞാൻ ഒരിക്കലും ഒറ്റയ്ക്ക് വിടില്ല. വീർ, നമുക്ക് ഒരുമിച്ച് ഈ പ്രശ്നങ്ങളെല്ലാം നേരിടാം. നീ അതിന്റെ ഫയർ ബോൾസിനെ തടയ്, ഞാൻ അവരെ എങ്ങനെയെങ്കിലും തടയാം. കൂട്ടുകാരിയാണെന്ന് വിചാരം. ആ
ബുക്കിലേക്ക് ഒരിക്കലും നോക്കരുത്. കണ്ടില്ലേ നമ്മുടെ കൂട്ടുകാര് രണ്ടുപേര് അതിനുള്ളിൽ കുടുങ്ങിപ്പോയത്? ആ ശരി ശരി, നമുക്ക് ഇവിടുന്ന് പറഞ്ഞ് രക്ഷപ്പെടാന്നേ. ആ ചെറുക്കൻ എങ്ങോട്ട് പോയി? ആ എനിക്കറിയില്ല. നിങ്ങൾ എവിടെ ഒളിച്ചാലും ട്രക്കിന്റെ അടിയിൽ ഒളിക്കല്ലേ. ഈ ഡൈനോസറുകൾക്കൊക്കെ ട്രക്ക് ഓടിക്കാൻ അറിയാം. നീ റോബോ ബോയ് ആണെന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായിരിക്കുന്നു. നീയാണല്ലേ എല്ലാവരെയും രക്ഷിക്കുന്നത്.